അങ്ങനെ വേൾഡ് കപ്പ് എന്ന വലിയ സ്വപ്നവുമായി അറബ് നാട്ടിലേക്ക് പോയ ഇന്ത്യൻ ടീമിന് നിരാശരായി മടങ്ങേണ്ടി വന്നു. എന്നാൽ ഓരോ ഇന്ത്യക്കാരന്റെയും സിരകളിലോടുന്ന ക്രിക്കറ്റ് എന്ന വികാരം ഈ ഒരു പരാജയത്തോടെ ഇല്ലാതാകുന്നില്ല. ഇനി പുതിയൊരു തലമുറ മാറ്റമാണ് ഇന്ത്യൻ ടീമിന് വന്നിരിക്കുന്നത്. വിരാട് കോഹ്ലി എന്ന നായകന്റെ പടിയിറക്കത്തോടെ രോഹിത് ശർമ്മ എന്ന പുതിയ നായകന്റെ ഉദയം നാളെ ആരംഭിക്കുകയാണ്. ന്യൂസിലാന്റിനെതിരായ 3 T20 അടങ്ങിയ പരമ്പരയിലാണ് T20 സ്ഥിര നായകനായി രോഹിത് ശർമ്മ രംഗപ്രവേശനം നടത്തുന്നത്. ഇതുവരെയും വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ മാത്രമാണ് രോഹിത്തിന് നായകന്റെ വേഷം ലഭിച്ചിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് സ്ഥിരമായി ആ നായകന്റെ കുപ്പായത്തിൽ രോഹിത്തിന്റെ പ്രകടനം എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയാം. മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ രാഹുൽ ദ്രാവിഡിനും ഇത് പുതിയ തുടക്കമാണ്. എന്നാൽ ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന് വെല്ലുവിളികൾ ഏറെയാണ്. രോഹിത് എന്ന നായകന് ശരിക്കും ഇതൊരു പരീക്ഷണം തന്നെയായിരിക്കും. കാരണം പരിചയസമ്പന്നരായ വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, രവീന്ദ്ര ജഡേജ എന്നിവരൊന്നും ഇന്ത്യൻ ടീമിലില്ല. എന്നാൽ പുതുമുഖങ്ങളുമായി ഇതിനെയെല്ലാം മറികടക്കാൻ ഇന്ത്യൻ ടീമിനാകുമെന്ന് തന്നെ കരുതാം. വേൾഡ് കപ്പിൽ ന്യൂസിലാന്റിനോട് ഏറ്റുവാങ്ങിയ പരാജയത്തിനും ഒരു മധുര പ്രതികാരം തീർക്കാനും ഇന്ത്യൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം 7 മണിക്ക് ജയ്പൂരിലാണ് പരമ്പരയിലെ ആദ്യ 20-20 അരങ്ങേറുക. ന്യൂസിലാന്റിനും വേൾഡ് കപ്പിലെ കലാശപ്പോരിലേറ്റ പരാജയത്തിന്റെ നിരാശ മറക്കാൻ വിജയം അനിവാര്യമാണ്. അതേസമയം വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്നതിനായി അവരുടെ നായകനായ കെയ്ൻ വില്യംസൺ T20 പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരുന്നു. പകരം ടിം സൌത്തിയാണ് അവരെ നയിക്കുന്നത്. നാളെ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിന്റെ സാധ്യതാ പ്ലേയിംഗ് 11 എങ്ങനെയെന്ന് നോക്കാം. രോഹിത് ശർമ്മ, KL രാഹുൽ എന്നിവരാണ് ഈ ടീമിലെ ഓപ്പണർമാർ. മധ്യനിരയിൽ സൂര്യകുമാർ യാദവ്, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത് എന്നിവരാണ് ബാറ്റ് ചെയ്യുക. ആറാമനായി ഇഷാൻ കിഷൻ അല്ലെങ്കിൽ പുതുമുഖ താരമായ വെങ്കടേഷ് അയ്യർ എന്നിവരിൽ ഒരാൾക്ക് നറുക്കു വീണേക്കും. ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചഹാൽ എന്നിവരായിരിക്കും ഈ ടീമിലെ സ്പിന്നർമാർ. ദീപക് ചഹാർ, മുഹമ്മദ് സിറാജ്, ആവേശ് ഖാൻ എന്നിവർ പേസർമാരായും അന്തിമ ഇലവനിൽ ഇടം നേടും.